അങ്ങോട്ട് കുരുങ്ങു മീനെ. ഈ കാക്കബുർള അമ്പനെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട നമ്മളെയും അല്ല പടച്ചു. ഈ പൈസക്കാരൻ നിക്കറിട്ടത് ബർമൂഡയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടത് ബള്ളി ട്രൗസർ. നമുക്ക് ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. ദിസ് ഇസ് ദി അണ്ടിക്കളി ഓഫ് ഇന്ത്യ. നമ്മുടെ നാട്ടിൽ പൊറുക്കുക എന്നതൊക്കെ പിടിക്കും. നല്ല ടേസ്റ്റുള്ള മീനാണ്. നമുക്ക് പെടക്ക് തന്നെ. 2 ഓൺ സ്റ്റേജ്. ദിസ് ഇസ് കോട്ടി. കുത്തുകൊണ്ട് കഴിഞ്ഞാൽ കടന്ന് കരയേണ്ടി വരും. നല്ല കടച്ചിലാവും. അത്യാവശ്യം സൈസുള്ളതാണ് കേട്ടോ. നമ്പർ 3 ഓൺ സ്റ്റേജ്. ഇതാണ് നമ്മുടെ കുറുവ പരല്. ചെറുതെടുത്ത് കൂറുന്തലാന്നും ഒക്കെ പറയും. നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. സെറ്റ് സാധനം.